കയ്യിൽ പഴവും അവലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ ഇതുപോലൊന്ന്. അതിനായിട്ട് ചൂടായ പാനിലേക്ക് അവലെടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി തണുത്ത് കഴിയുമ്പോൾ മിക്സർ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം പട്ടയും അതേപോലെ തന്നെ 2-3 ഗ്രാമ്പു ഏലക്ക പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് പഴുത്ത പഴവും അതേപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത 1 കപ്പ് ശർക്കരയും ഒരു 5 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് ഇതേപോലെ അങ്ങ് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അവലിൻ്റെ മിക്സിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയും നന്നായിട്ട് പൊങ്ങി വരാനായിട്ട് ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഇതേപോലെ അങ്ങ് അരിച്ചെടുക്കാം. ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് ലൂസായി വരാനായിട്ട് ഒരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് മുതൽ 1 കപ്പ് വരെ പാല് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ മിക്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കേക്ക് ടിന്നിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ സോസ് പാനിലേക്കോ ഓയിൽ പറ്റി മിക്സ് മാറ്റി കൊടുത്തതിന് ശേഷം ചൂടായ അപ്പച്ചട്ടിയുടെ മേളിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കേക്ക് ബേക്ക് ചെയ്തതുപോലെ ബേക്ക് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു 30 മിനിറ്റിന് ശേഷം എടുത്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കി കമൻസ് ഒക്കെ അറിയിക്കുക കേട്ടോ.